ഇന്ന് നാം കണ്ടുമുട്ടുവാൻ പോകുന്നത് ചിറ്റൂർ ധ്യാനമന്ദിരത്തിന് അടുത്ത് താമസിക്കുന്ന ആന്റണി പെരേര എന്ന ഒരു ഫുൾ ടൈം പ്രേക്ഷിതനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിൽ വളരെ ചെറുപ്പകാലം മുതൽ തന്നെ യഥാർത്ഥ വിശ്വാസം എന്താണെന്ന് കണ്ടെത്താതെ എല്ലാ മതങ്ങളിലും അന്വേഷിച്ചു നടന്ന ആളും ഒരു മാരക രോഗത്തിന് അടിമയുമായിരുന്നു. എന്നാൽ വ്യക്തിപരമായി ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്ന് യേശുവിനെ രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിൽ കർത്താവിന്റെ സാന്നിധ്യവും കർത്താവിന്റെ സ്പർശനവും അനുഭവിച്ച ആന്റണി തന്റെ ജീവിതം കർത്താവിന് വേണ്ടി മാറ്റിവെച്ചതും അതിന്റെ പരിണിത ഫലമായി അദ്ദേഹത്തിലൂടെ നടന്ന ശുശ്രൂഷകളുടെ വെളിച്ചവും അഞ്ചു മക്കളുടെ അപ്പനായ അദ്ദേഹം എങ്ങനെയാണ് ഒരു ഫുൾ ടൈം ശുശ്രൂഷകനാകുന്നതെന്ന് നമുക്ക് കാണുവാനായി ചിറ്റൂർ ഉള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം. കേരളത്തിലെയും സാർവത്രിക സഭയിലെയും വചനകൂടാരങ്ങൾ വഴി ദൈവം ഈ കാലഘട്ടത്തിൽ ചൊരിയുന്ന കൃപാമാരി അനന്തമാണ്. ഇവിടങ്ങളിലെല്ലാം വേല ചെയ്യുവാൻ ദൈവം അനേകം പേരെ അഭിഷേകം ചെയ്ത് നിയോഗിച്ചിരിക്കുന്നു. തീഷ്ണതയോടെയും സമർപ്പണത്തോടെയും വ്യാപരിക്കുന്ന ഈ ജീവിതങ്ങൾ വഴി അനേകം വരദാനങ്ങളും കൃപകളും ദൈവം പ്രവർത്തിക്കുന്നു. എറണാകുളം ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ വചന ശുശ്രൂഷ ചെയ്യുന്ന വലിയ വീട്ടിൽ ആന്റണി പെരേര എന്ന വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ യാത്ര. യുവത്വത്തിൽ ഹൃദയത്തിൽ ഏറ്റെടുത്ത വചനതീഷ്ണത ഒട്ടും ചോരാതെ വിവിധ ശുശ്രൂഷാ മേഖലകളിലും വചനവേദിയിലും ദൈവം ഉപയോഗിക്കുന്ന ജീവിതം. ദൈവം സമ്മാനമായി നൽകിയ അഞ്ചു മക്കളോടൊപ്പം സകുടുംബം നമ്മുടെ നാഥന്റെ വചനവയലിൽ തീഷ്ണതയോടെ വേല ചെയ്യുന്നു. തന്നെ വഴി നടത്തുന്ന ദൈവാത്മാവിന്റെ ശക്തിയെക്കുറിച്ച് ഇദ്ദേഹം നമ്മോട് പങ്കുവച്ചു. നിത്യജീവന്റെ പാതയിലേക്ക് സ്വാഗതം. ഏതാണ്ട് വർഷങ്ങളായി കർത്താവിന്റെ സുവിശേഷം നിരന്തരമായി പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ആന്റണി, ശാലോം പ്രേക്ഷകരോട് ഇദ്ദേഹത്തെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തി സംസാരിക്കാമോ? എന്റെ പേര് ആന്റണി പെരേര എന്നാണ്. ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിനടുത്താണ് ഇപ്പോൾ ഞാൻ എറണാകുളത്ത് താമസിക്കുന്നത്. ഭാര്യയും അഞ്ചു മക്കളും ഉണ്ട് എനിക്ക്. ഇദ്ദേഹം നവീകരണത്തിലേക്ക് എങ്ങനെ കടന്നു വന്നതെന്ന് പറയാമോ? ഞാൻ 94 എനിക്ക് കൃത്യമായ ഒരു വയസ്സ് കണക്ക് പറയുകയാണെങ്കിൽ 20 വയസ്സുള്ള സമയത്ത് ഞാൻ എൻ്റെ ഒരു അങ്കിള്, ഞാനും അദ്ദേഹമായിട്ട് ഒരു വൈകുന്നേരങ്ങളിൽ ചെറിയ രീതിയിൽ ഒരു മദ്യം രുചിക്കുന്ന ഒരു ഏർപ്പാടുണ്ട് ഞായറാഴ്ചകളിൽ. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ഈ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അദ്ദേഹം എന്നോട് പറഞ്ഞ്, ഇവിടുന്ന് ആൾക്കാരൊക്കെ ധ്യാനം കൂടാൻ പോകണ്ടല്ലോ, ധ്യാനം കൂടിക്കൂടെയെന്ന് ചോദിച്ചു. എങ്കിൽ പിന്നെ ധ്യാനങ്ങളൊന്ന് കാണാം കേൾക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഓഗസ്റ്റ് മാസത്തെ ആദ്യത്തെ ആഴ്ചയിൽ ധ്യാനം കൂടാനായിട്ട് ഇടയായി. ഈ ധ്യാനം കൂടുന്ന സിറ്റുവേഷനിൽ നല്ലൊരു ഈശ്വരവിശ്വാസിയൊക്കെ ആയിരുന്നു? ഞാൻ അങ്ങനെ ഈശ്വരവിശ്വാസി ആയിരുന്നില്ല. തിരിച്ചറിയ നിരീശ്വര പ്രസ്ഥാനവുമായി അടുത്ത് ബന്ധം പുലർത്തിയിരുന്നത് കൊണ്ട് അതിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ വിശ്വാസമാണെന്നുണ്ടെങ്കിൽ എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാത്തിലും അങ്ങനെ ഒരു വിശ്വാസ രീതിയും എന്നിൽ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റു മതവിഭാഗങ്ങളുടെ ആരാധനയിൽ സംബന്ധിക്കുക, അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുക, അത് നിത്യമായിരുന്നു. പള്ളിയിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ അത്തരത്തിലുള്ള ഏർപ്പാടുകളാണ് കൂടുതൽ ചെയ്തിരുന്നത്. ഈ ധ്യാനം എങ്ങനെ സ്വാധീനിച്ചു? ഈ ധ്യാനത്തിൽ വചനം കേൾക്കാൻ അവിടെ വന്നിരുന്ന ആദ്യത്തെ ദിവസം പോട്ടയ ആശ്രമത്തിലാണ്, 10,000-25,000 ആൾക്കാർ വരുന്നത്. ഞാൻ പല സ്ഥല തീർത്ഥാടന കേന്ദ്രങ്ങളില് മറ്റു മതങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ 10,000-10,000 വന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് പോയിട്ടുള്ളത്. ഇവിടെ ഒരു 10,000-25,000 പേര് വരുന്ന ആൾക്കാർ പോട്ടയ ആശ്രമത്തില് ഏകദിന പ്രാർത്ഥനയല്ലേ ശനിയാഴ്ച ദിവസം പങ്കുചേരുന്നത്. അവിടെ വരുന്ന വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുകയും പിന്നെ തീഹാർ ജയിലിൽ നിന്ന് ധ്യാനം കൂടാനായിട്ട് റിച്ചാർഡ് ജോസഫ് എന്നൊരു ചെറുപ്പക്കാരൻ ധ്യാനം പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ധ്യാനിക്കാൻ വന്നുപോയാളുടെ ഒരു മാനസാന്തര അനുഭവത്തിന് സാക്ഷിയെ കേട്ടുകഴിഞ്ഞപ്പം പിന്നെ അവിടെ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ കണ്ടപ്പം ദൈവമുണ്ട്, നാട്ടിൽ ചെന്ന ആൾക്കാരോടെല്ലാം അന്യമതസ്ഥരായ ആൾക്കാരോടെല്ലാം യേശു ജീവിക്കുന്നു എന്ന് പറയാനുള്ള ഒരാഗ്രഹം അവിടെ വെച്ചുണ്ടായി. അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കൊച്ചുമാത്യച്ചൻ അൽത്താരയിൽ നിന്ന് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ട് നാട്ടിൽ ചെന്ന് നാട്ടുകാരോടൊക്കെ ഈ വിവരങ്ങൾ പറയണമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന
ഒരു യുവാവിനെ കർത്താവ് സ്പർശിക്കുന്നു എന്ന് പറഞ്ഞപ്പം എന്നെ അറിയുന്ന എന്നെ കാണുന്ന ഒരു ദൈവം ഉണ്ട് എന്നൊരു വലിയ ബോധ്യവും വിശ്വാസ അനുഭവം എനിക്കുണ്ടായി. അതാണ് എന്റെ ആദ്യത്തെ അനുഭവം. പിന്നീട് ഈ രംഗത്ത് എങ്ങനെ എത്തി? പിന്നീട് ഞാൻ 6 ദിവസം നീണ്ടു നിൽക്കുന്ന താമസമുള്ള ധ്യാനം കൂടി കഴിഞ്ഞപ്പം എന്റെ ജീവിതത്തിലെ ഞാനൊരു വലിയ പാപിയാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായി. കഴിഞ്ഞുപോയാലും ജീവിത കാലഘട്ടം വളരെ തിന്മയുടെ നിറഞ്ഞ തിന്മ കൊണ്ട് നിറഞ്ഞൊരു ജീവിത സാഹചര്യമാണത്തിലാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് മനസ്സിലായി. പാപത്തോടും പാപ സാഹചര്യങ്ങളോടും വിട പറയാനുള്ള വലിയ ആഗ്രഹവും കൊതിയൊക്കെ മൂത്ത് ദൈവസന്നിധിയിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ സ്പർശനം ഏറ്റുകഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവത്തോട് ഞാൻ ഇപ്രകാരം പറഞ്ഞു, കർത്താവേ എന്റെ നാട്ടിലോട്ട് ഞാൻ മടങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടുത്തെ പഴയ ബാറും പഴയ പാവ സാഹചര്യങ്ങളും മുഴുവനും ചീട്ടുകളിക്കാരും കൂട്ടുകാരും ഒക്കെ അതുപോലെ അവിടെയുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. ഈ ധ്യാനകേന്ദ്രത്തിലെ ഒരു ടോയ്ലറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ ടോയ്ലറ്റൊക്കെ കഴുകി ശുശ്രൂഷ ചെയ്തോളാം എന്ന് പനക്കിളച്ചനോട് പറയണമെന്ന് എൻ്റെ ഉള്ളിൽ ആഗ്രഹം തോന്നി. അങ്ങനെ ധ്യാനകേന്ദ്രം വിടാതെ അവിടെ ഒരു പേഴ്സണായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പനക്കിളച്ചനോട് പറയണമെന്ന് ആഗ്രഹിച്ച് ശനിയാഴ്ച ധ്യാനത്തിന് ശേഷം പറയാൻ വേണ്ടി നിൽക്കുമ്പോൾ ശനിയാഴ്ച രാത്രി കുർബാനയിലെ സന്ദേശത്തെ അച്ഛൻ പറഞ്ഞു, ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം നിങ്ങൾക്ക് ഇവിടെ നിൽക്കുന്നതാണ് നല്ലതെന്ന്, പക്ഷെ യഥാർത്ഥം നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടത് നിങ്ങളുടെ നാട്ടിലാണ്. നിങ്ങൾ സാക്ഷ്യ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ധ്യാനത്തിലൂടെ കിട്ടിയ ആ ദൈവാനുഭവം നിർത്തുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. 1-ാമത്തേത് എല്ലാ ദിവസവും കുറച്ചു നേരം തനിച്ച് പ്രാർത്ഥിക്കുക, വ്യക്തിപരമായി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ഒരു ജപമാലയെങ്കിലും ചൊല്ലുക, കുറച്ചു നേരം ബൈബിൾ വായിക്കുക, 2 ആഴ്ച കുടുംബങ്ങളിൽ നിങ്ങൾ കൂടെ കൂടെ സംസാരിക്കുക, പിന്നീട് എല്ലാ ദിവസവും കുർബാന അർപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ഈ 5 കാര്യങ്ങൾ പറഞ്ഞു. അത് എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചു. ഞാൻ ചെയ്യാൻ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ ഈ ഒരു ഇതുമായിട്ടാണ് ഞാൻ നാട്ടിലേക്ക് മടങ്ങി വരികയും തുടർന്ന് പിറ്റേ ദിവസം മുതൽ തന്നെ പ്രഭാതത്തിലും അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുക, വ്യക്തിപരമായി പ്രാർത്ഥിക്കുകയും ഒരു പ്രാർത്ഥനയെല്ലാം പോലും എനിക്കറിയത്തില്ല. വീട്ടിൽ സ്വന്തമായിട്ട് ബൈബിൾ ഉണ്ടായിരുന്നില്ല, ജപമാലയെല്ലാം അറിയത്തില്ല. ഞാൻ ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴേ ബൈബിളുമായിട്ട് വീട്ടിലോട്ട് വരുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ആ പ്രാർത്ഥനാ രീതി വ്യക്തിപരമായി പ്രാർത്ഥിക്കാനും ജപമാല ചൊല്ലാനും എല്ലാ ദിവസവും കുർബാന അർപ്പിക്കാൻ പോകാനും പിന്നീട് ബൈബിള് വായിക്കുകയും കൂടെ കൂടെ കുമ്പസാരിക്കുകയും ചെയ്യുന്ന ജീവിത രീതി എൻ്റെ രൂപപ്പെട്ടു. അതുകൊണ്ടാണ് എനിക്ക് ഈ കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ നവീകരണ ശുശ്രൂഷാരംഗത്ത് കടന്നു വന്നത്. ഞാൻ ഈ ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഉള്ളിൽ ഒരു പ്രേക്ഷിത തീക്ഷത ജ്വലിച്ചു. എൻ്റെ കൊല്ലത്ത് എൻ്റെ അപ്പൻ്റെ നാട്ടിലെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വിമലഹൃദയ പ്രയർസെന്ന പ്രാർത്ഥനാ ഗ്രൂപ്പുമായി എൻ്റെ അപ്പൻ്റെ ചേട്ടൻ എന്നെ എൻ്റെ വല്യപ്പച്ചൻ എന്നെ അവിടെ കൊണ്ടുപോകാനായിട്ടിടെ ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടു. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴത്തേക്കും അവിടെ ഈ 1-ഡേ പ്രോഗ്രാം ഉണ്ട് 2nd Saturday. അപ്പോൾ ഒരു സ്തുതി ആരാധന സമയത്ത് അവിടുത്തെ പ്രേക്ഷിതർ എല്ലാവരെയും കൂടി വേണം സ്തുതി ആരാധന നടത്താൻ. അപ്പോൾ ഒരു 3-4 മൈക്കുണ്ട്. അപ്പോൾ സിസ്റ്ററാണ് ലീഡ് ചെയ്യുന്നത്, സിസ്റ്റർ ബോണിഫേസ് മേരി എന്നാണ്, കാലത്ത് കോൺഗ്രിഗേഷന്റെ ജനറാളമ്മയായിരുന്നു, ഇപ്പം ഒരു വിമലഹൃദയ ധ്യാനത്തിന്റെ ഡയറക്ടറാണ്. അപ്പോൾ ഈ സിസ്റ്റർ മൈക്ക് തന്ന് കണ്ടിട്ട് പറഞ്ഞു, സൂചോടാ മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ മൈക്ക് കയ്യിലെടുത്ത് കണ്ട് സ്തുതി ആദ്യമായിട്ടുള്ള ഇതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കണം, ശുശ്രൂഷ ചെയ്യണം എന്നുള്ളതൊക്കെ എനിക്ക് കിട്ടിയ വെളിച്ചം മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹവും കൊതിയൊക്കെ അങ്ങോട്ട് പിന്നീട് അതിശക്തമായിട്ട് വരാൻ. അത് എൻ്റെ എല്ലാ ദിവസത്തെയും പ്രാർത്ഥനയിൽ മാറ്റി, കർത്താവിനെ ഒരു സുവിശേഷ പ്രഘോഷണമാക്കി മാറ്റണേ, അനേക കാര്യങ്ങളൊരു ദൈവജനം പ്രഘോഷിക്കാൻ കൃപ നൽകണേ, കുർബാനയെക്കുറിച്ച് പ്രസംഗിക്കണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന മുഴുവനും. അതുകൊണ്ട് ഈ കഴിഞ്ഞ 20 വർഷത്തിന് 18 വർഷമായിട്ട് ഞാൻ സുവിശേഷ പ്രസംഗം നടത്തുന്നുണ്ട്. എൻ്റെ വിഷയം കുർബാനയെക്കുറിച്ചാണ്. അന്നു മുതൽ കുർബാനയെക്കുറിച്ച് പറയാൻ തക്ക വിധം എന്താണ് കുർബാനയിൽ നിന്ന് കിട്ടിയ അനുഭവം? ഈ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ എന്നെ സ്വാധീനിച്ചു. ഞാനാണെങ്കിൽ ഒരു ലത്തിൻ രീതി മാത്രമേ കുർബാന കൂടിയിട്ടുള്ളൂ. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആളല്ല, വർഷത്തിൽ കൃത്യമായിട്ട് ഈസ്റ്ററിനും ക്രിസ്മസിനും കുർബാനയ്ക്ക് പോകുന്ന ആളാണ്. പക്ഷേ ഞാൻ പങ്കെടുക്കാത്ത ഒരു കുർബാനക്രമമായിരുന്നു അവിടെ അനുഷ്ഠിച്ചിരുന്നത്. സീറോ മലബാർ ഞാൻ ആദ്യം തന്നെ എത്തി, എനിക്ക് പ്രാർത്ഥന പോലും ചൊല്ലാൻ അറിയത്തില്ല. പക്ഷെ ഏത് രീതിയിൽ കുർബാന അർപ്പിക്കുന്നില്ല. ആ കുർബാനയിൽ ഒരു വലിയ ദൈവസ്നേഹാനുഭവമാണ് എനിക്കുണ്ടായത്. കുർബാന എന്തോ ഒരു വലിയ ഇരുമ്പിനെ കാന്തം ആകർഷിക്കുന്നത് പോലെ ഒരു ആകർഷണത്വം കുർബാനയിൽ എനിക്കുണ്ടായി. ഞാൻ നിൽക്കുന്ന സ്ഥലത്തു നിന്നും ബലിപീഠത്തിന് മുമ്പിലേക്ക് ദൈവത്തിന്റെ സ്നേഹം എന്നെ വലിച്ചടിപ്പിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. ഒരു ഓരോ ദിവസവും കുർബാനയ്ക്ക് പോകുമ്പോഴും ഒരു 5 ദിവസത്തെ താമസിച്ച് ധ്യാനം കൂടിയിട്ട് ഒരാൾ പുറത്തിറങ്ങുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ആ ദൈവാനുഭവവും ആ പരിശുദ്ധാത്മാവ് നിറവും അത് എനിക്ക് എല്ലാ ദിവസവും അനുഭവപ്പെടാൻ തുടങ്ങി. മാത്രമല്ല കുർബാന കൂടാൻ തുടങ്ങിയ പോലെ ഞാനൊരു ഹീമോഫീലിയ രോഗിയായിരുന്നു. കുഞ്ഞുനാളിലാണ് എനിക്ക് രോഗമുണ്ടെന്ന് കണ്ടുപിടിച്ചത്. മുൻവശത്തെ പല്ല് പറഞ്ഞ ആ 8 വയസ്സിൽ ഇളകി പോകുന്ന സമയത്ത് ആടി നിൽക്കുമ്പോൾ ചേട്ടനാ പറഞ്ഞ ചരടിട്ട് എട്ടി വലിച്ചിടാൻ മതി എന്ന് പറഞ്ഞിട്ട് ചേട്ടനും കൂടെ സഹായിച്ച് വിറച്ച് കളഞ്ഞതാണ്. അല്പം രക്തം വരുന്നുണ്ട്, പക്ഷെ അത് രാത്രിയായപ്പോൾ ഓവർ ബ്ലീഡിങ് ആയി. ഉറക്കത്തിൽ അമ്മയുടെ
മുഖത്ത് അന്ന് അനവ് പതിഞ്ഞു, കാരണം ഒരേ തലയണയിലാണ് തലവെച്ച് കിടക്കുന്നത്. പിന്നെ അയാളുടെ അയൽവക്കത്തെ ആൾക്കാരൊക്കെ ഒന്ന് സൈക്കിളിനകത്ത് ഇരുത്തി കൊണ്ടുപോയതൊക്കെ ചെന്ന് ഓർക്കുന്നു. ആണ്ട് ആശുപത്രി കൊണ്ടു ചെന്നു, അവർക്ക് ഒന്നും മസാകുന്നില്ല. പ്രഭാതമായപ്പോഴത്തെ ഡെന്റിസ്റ്റിനെ കാണിച്ചു, അയാളൊരു ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ബ്ലീഡിങ് നിക്കത്തിനെ ബ്ലഡ് ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് പരിശോധന കഴിഞ്ഞപ്പോഴാണ് ഹീമോഫീലിയ എന്ന രോഗാവസ്ഥയാണ്, അതിന്റെ ഹൈ ലെവലിലാണ് എനിക്കുള്ളത്. ഒരു മുട്ടുസൂചി കൊണ്ട് വിരൽ തുമ്പത്തൊന്ന് കുത്തി അതിന്റെ ക്ലോട്ടിംഗ് ടൈം ഒന്ന് പരിശോധിക്കണമെങ്കിൽ ദിവസം ആ മുട്ടുസൂചി കൊണ്ട് കുത്തിയത് ആ വരുന്ന ബ്ലീഡിങ് ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ നീണ്ടു നിൽക്കും. ഇങ്ങനെ ചുമ്മാ പൊടിച്ചു വന്നുകൊണ്ടിരിക്കും. അപ്പൊ ക്ലോട്ട് ചെയ്യാനുള്ള ശേഷി വളരെ കുറവായിരുന്നു എന്റെ ശരീരത്തിൽ. മരണം വലിയ, അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ കൊണ്ട് അപകടത്തിൽ ചെന്ന് വിട്ടാൽ മരിച്ചു പോകും. അതുകൊണ്ട് ഒരു ചെറിയ അപകടം ഉണ്ടായി, ആശുപത്രി വന്ന നിനക്ക് ഓർമ്മയുണ്ടേ പറയണം, നീ ഹീമോഫീലിയ രോഗിയാണ്, ഓ നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട രക്തമാണ്, രക്തമൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഡയറി കുറിച്ചിട്ടിരിക്കുന്ന പോലെ ഞാൻ എന്റെ ഹൃദയത്തിൽ അന്ന് കുറിച്ചിട്ടിരുന്നു. ഞാൻ ധ്യാനം കൂടി കഴിഞ്ഞ് എന്റെ ജീവിതത്തിൽ കുർബാന ഒരു ദിവ്യ ഔഷധമാണ്. ഈശോ എന്റെ ശരീരത്തോട് അലിഞ്ഞു, ഞാൻ ഈശോയുടെ ശരീരമായി മാറി. ഇനി ഈശോയുടെ ശക്തി, ഈശോയെ തൊട്ടവർ സൗഖ്യപ്പെട്ടെങ്കിൽ ഈശോ വന്നാൽ എന്തായിരിക്കും അത്ഭുതം. പൗരി നിന്നായിരുന്നു 97 ഞാൻ ചിറ്റൂർ ധ്യാനേന്ദ്ര ശുശ്രൂഷനായിട്ട് ചേരുക. 98 എനിക്ക് നിരന്തരമായ നടുവേദന തുടർന്ന് ഞാനൊരു ഡോക്ടറിനെ കാണാനായിട്ട് പോയപ്പോഴത്തെ ഡോക്ടറിനോട് മുൻകാല രോഗം പറയേണ്ടതിന് പേര് രോഗം പറഞ്ഞു. ആ രോഗം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു പഴയ ആ രോഗത്തെ കുറിച്ച് ഇപ്പൊ നിങ്ങൾ ടെസ്റ്റൊക്കെ നടത്താം. ഞാൻ പറഞ്ഞു ഇപ്പൊ അങ്ങനെ ചെയ്യാറില്ല, കുറച്ചാള് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് കുറെ നാളെ 15-16 വയസ്സ് വരെ ഞാൻ തുടർച്ചയായിട്ട് നിരന്തരം എല്ലാ മാസവും ബ്ലീഡിങ് ടൈം ക്ലോട്ടിംഗ് പരിശോധിക്കാൻ പോകുമായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു അങ്ങനെ നമുക്കൊരു രക്തപരിശോധന നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രക്തപരിശോധന നടത്തി. എന്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഡോക്ടർ എന്നോട് ചോദിച്ചു തനിക്ക് ഇങ്ങനെ രോഗം ഉണ്ടെന്ന് ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറെ എന്റെ കുഞ്ഞുനാൾ പോലുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു. ഡോക്ടർ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു തന്റെ ഗ്രൂപ്പ് എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ നെഗറ്റീവ്. നമ്മൾ പണ്ടത്തെ ആ സംഭവം ഡയറി കുറിച്ചിട്ടിരിക്കുന്നോ. ഡോക്ടർ പറഞ്ഞു സോറി, ഇതൊരു ബി പോസിറ്റീവ് കാരൻ്റെയാന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർ വീണ്ടും അവിടെ പരിശോധനയിൽ മാറിപ്പോയതാന്ന് കരുതി വീണ്ടും ഒരു പരിശോധന നടത്തി. പരിശോധന റിസൾട്ട് വന്നിരിക്കുന്നത് ബി പോസിറ്റീവ് ആണ്. ഓ നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട ഹീമോഫീലിയ എന്ന അതിമാരക രോഗം ഉണ്ടായിരുന്ന ഞാൻ ബി പോസിറ്റീവ് രക്തമുള്ള വ്യക്തിയായി മാറി. ഈശോയുടെ എ ബി പോസിറ്റീവ് ആണല്ലോ. അപ്പൊ ഈശോയുടെ ശരീരം ആ രക്തങ്ങൾ എന്റെ ശരീരത്തിൽ അണിഞ്ഞിരുന്നു. ഈശോ തൊട്ട് എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തി. ഇതൊരു വലിയ അനുഭവമാണ്. അതിനുശേഷം ഈ ദിവ്യകാരുണ്യ അനുഭവത്തിന് ശേഷം ഇതൊരു എന്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് പ്രഘോഷിക്കാനുള്ള വലിയൊരു പ്രചോദനവും എനിക്ക് ആയിത്തീർന്നു. വിശുദ്ധ കുർബാനയുടെ മഹത്വവും സുവിശേഷ പ്രഘോഷണത്തിന്റെ ആവശ്യകതയും ഇദ്ദേഹം പ്രഘോഷിക്കുന്നു. ദൈവകൃപയുടെ നീർച്ചാലുകളായി 5 മക്കളും കുടുംബവും ഒന്നുചേർന്ന് ജപമാല റാണിയോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിലേന്തിയ ഈ ജപമാല മണികൾ ജീവിതത്തിൽ കരുത്തിന്റെ വലിയ താങ്ങുവടിയായി മാറുന്നു. ഇങ്ങനെ ഈ 16 വർഷത്തെ 20 വർഷത്തെ ശുശ്രൂഷയിലെ എങ്ങനെ എവിടെയൊക്കെ ഏതെല്ലാം രീതിയിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്? ഞാൻ ആദ്യകാലങ്ങളില് ഒരു അൽമാര് നടത്തിയിരുന്ന പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ സെന്ററുകളിലുമാണ് പറഞ്ഞല്ലോ. അതിനുശേഷം ഞാൻ ഈ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷയ്ക്ക് വന്നു. ബഹുമാനപ്പെട്ട കക്കുഴി അച്ഛൻ്റെ കൂടൊപ്പം കുറച്ചുനാൾ ശുശ്രൂഷ ചെയ്യാനായിട്ട് തങ്കച്ചായം വഴിയായിട്ട് തന്നെയാണ് അതിന് സാധിച്ചത്. എനിക്ക് ട്രാവൽ ഏജൻസിയിൽ കുറച്ചുനാൾ ജോലി ചെയ്തു. വീണ്ടും ഞാൻ ഗൾഫിൽ പോകാനിട്ടിടയായി. കക്കുഴി അച്ഛനോട് ശുശ്രൂഷ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ അവിടുന്ന് ഒരു സുപ്രഭാതത്തിൽ ഒന്നും പറയാതെ മാറി ട്രാവൽ ഏജൻസിയിൽ വന്നു. അവിടെ ഞാൻ ദുബായിൽ ജോലിക്ക് വരാനിട്ടിടയായി. അപ്പോൾ എൻ്റെ സ്വപ്നം മുഴുവൻ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഒരു ഇതായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ പോയി സുവിശേഷം എഴുതണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ അങ്ങനെ ഞാൻ വന്നതാണ്. അങ്ങനെ ഒരു ഫാക്ടറിയിൽ ടിപ്പറും ട്രെയിലറൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ ഏറ്റവും താഴ്ന്ന ജോലിയാണ് ഞാനവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന അന്നത്തെ ദിവസം തന്നെ എന്നെ ഒരു ആൻഡോച്ചായൻ തൃശ്ശൂർ മണലൂരുകാരനാണ് മേച്ചേരി, അദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞ് നീ ക്രിസ്ത്യാനിയല്ലേ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് പള്ളി വരണമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി പള്ളി കണ്ടേ. അന്ന് വെള്ളിയാഴ്ചകളിലാണ് പള്ളിയിൽ പോകുന്നത്. വെള്ളിയാഴ്ച കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാൽ നാട്ടിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വേണ്ടി, ഇവിടെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ 7 കുർബാന വരെ പങ്കെടുക്കുമായിരുന്നു ദുബായ് പള്ളിയിൽ. പല ഭാഷകളിൽ ഇംഗ്ലീഷ് കുർബാന വരെ 4 കൂടും. അതുകൂടാതെ തന്നെ ഫ്രഞ്ച്, പിന്നെ കൊങ്ങിണി, ഉറുദു, അങ്ങനെ പല ഭാഷകളിൽ കുർബാനയുണ്ട്. ആ ഭാഷകളിലെ കുർബാനയെന്ന് ഒരു ഭാഷ അറിയാത്ത ഞാൻ പോയിരുന്നു കുർബാനയിൽ പങ്കെടുത്ത് ആ കടവെല്ലാം അങ്ങനെ തീർക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തെ അവിടുത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ റെഡിയായി. പ്രാർത്ഥനാ ഗ്രൂപ്പുമായിട്ട് അങ്ങനെ ദുബായ് കസ്മാറ്റിക് ഗ്രൂപ്പിൽ പ്രാർത്ഥിക്കുകയും ജീസസ് യൂത്തിന്റെ ഗ്രൂപ്പിൽ പോകാൻ റെഡിയായി.
നവല്ലി നമ്മൾ ധ്യാന കേന്ദ്രത്തിൽ വചന പ്രഭാഷണം എന്നുള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും അവർക്ക് വല്ലാതെ അറിയില്ല. നമ്മൾ ജസ്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ ഒന്ന് പറഞ്ഞു പോകുന്ന അല്ലാതെ നമ്മളിങ്ങനെ ഒരു സുവിശേഷ ശുശ്രൂഷ ചെയ്തിരുന്ന ആളാണെന്നും വലുതാരും അറിയത്തില്ല. അങ്ങനെ കഴിഞ്ഞാൽ ഒരു സോണാപ്പൂര് ലേബർ ക്യാമ്പിൽ ഞാൻ ശുശ്രൂഷയ്ക്ക് പോയി. അവിടെ അന്നത്തെ സാഹചര്യം ഇന്നത്തെ സോണാപ്പൂരല്ല, പഴയ സോണാപ്പൂർ എന്ന് പറയാം. വണ്ടി തന്നെ വളരെ വിരളമാണ്. ഞാൻ താമസിക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അവിടെ നിന്ന് രണ്ട് ബസ്സുകൾ മാറി വേണം വരാൻ. എനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് എന്റെ വീട്ടിലയക്കാനും എന്റെ ചെലവിനും പിന്നെ ഈ സുവിശേഷ വേലയ്ക്ക് പോകാനും പോലും തരത്തില്ല. ആ കാലയളവിൽ അവിടെ വെച്ചു ഒരു തിരുവനന്തപുരം സ്വദേശിയായ ഒരു സഹോദരൻ 25 ദർഹംസ് എല്ലാ മാസവും എനിക്ക് തരുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ ക്യാമ്പുകളിൽ സുവിശേഷം പറയാൻ വേണ്ടി പോകാനായിട്ട്. അടുത്ത് കൽക്കൂസ് എന്ന് പറഞ്ഞു, ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു മരുഭൂമി അപ്പുറത്താണ് കൽക്കൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ താമസിക്കുന്നത് വേറൊരു കോർണറിലാണ്. അവിടുന്ന് സൈക്കിളിൽ പോകാനായിട്ട് ഒരു ചേട്ടൻ, ആൻഡോ ചേട്ടൻ, ജോസ് മോൻ അവിടെ ശുശ്രൂഷ ചെയ്യുന്നവരെല്ലാം ദുബായിലുണ്ട് ഇപ്പോഴും. അവരും എനിക്കൊരു സൈക്കിൾ വാങ്ങി തന്നു. അങ്ങനെ കൊരട്ടിയിലുള്ള ആൻഡോ ചേട്ടന്റെ സൈക്കിൾ പിടിച്ചെന്ന് ആ 40 ദർഹംസിന് സൈക്കിളും ചവിട്ടി മരുഭൂമിയിലൂടെ ഒറ്റയ്ക്ക് ഈ പറയുന്ന സ്ഥലത്ത് ശുശ്രൂഷയ്ക്ക് വരും. അപ്പൊ ഈ അൽക്കൂസ് എന്ന് പറയുന്നത് വേറെ ലേബർ ക്യാമ്പുകൾ, തൊഴിലാളികൾ താമസിക്കുന്ന വളരെ സാധാരണ മനുഷ്യർ താമസിക്കുന്ന, അവിടെ പള്ളിയൊന്നുമില്ല. 100-300 പേര് പങ്കെടുക്കുന്ന ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്. അത് സ്ഥിരമായിട്ട് അവിടെ ശുശ്രൂഷ ചെയ്യാൻ റെഡിയാ. അപ്പൊ ഞാനിങ്ങനെ എല്ലാ ദിവസവും ശുശ്രൂഷ ചെയ്യാൻ എല്ലാ ദിവസവും എന്റെ ജോലി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ദുബായ് പള്ളിയിലെ 99 ഡിസംബർ മാസത്തിലെ നാഷണൽ ഡേയുടെ അന്ന് യുവജനങ്ങൾക്ക് വേണ്ടി നടത്തിയ ഒരു ഏകദിന ശുശ്രൂഷയിൽ ആരാധന, അരമണിക്കുള്ള ഒരു ആരാധന നടത്താനുള്ള ഒരു സാഹചര്യം എനിക്ക് കിട്ടി. അതിൽ KD ജോസഫ് എന്ന് പറയുന്ന ജീസുവിന്റെ ഒരു സഹോദരനാണ് എന്നെ നിർദ്ദേശിച്ചത്. ആ ആരാധന ശുശ്രൂഷയിൽ ദൈവം അത്ഭുതകരമായി ഒരു ഇടപെടൽ നടത്തി. അതോടുകൂടി വളരും വന്ന് എന്നെ പരിചയപ്പെട്ടു, താങ്കൾക്ക് ഇനിയും ശുശ്രൂഷകൾ വരും, പരിചയപ്പെട്ട് ഒക്കെ ചിലക്ക് വിസിറ്റിംഗ് കാർഡൊക്കെ തന്നു. അതിലൊരു സഹകരണം കണ്ടു. പുള്ളിയെ ഒരു CP പോൾ എന്ന് പറഞ്ഞിട്ടാണ്, ചാലക്കുടി പരിയാരംകാരനാണ്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് റെന്റ് കാറാണ്, പലതരത്തിലുള്ള BMW ബെൻസ് പോലത്തെ കാറ്, ലെക്സസ് ഒക്കെ ഉള്ള കാറുകളാണ്. അദ്ദേഹം പറഞ്ഞു എപ്പോൾ ശുശ്രൂഷിക്കുവാണെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, കാറ് വരും എന്ന് പറഞ്ഞു. ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഈ മുഷിഞ്ഞ് ആറിയ വസ്ത്രവുമായിട്ട് പ്ലാന്റ് ജോലി കഴിഞ്ഞ് വൈകുന്നേരം 5:30 ഞാൻ പുറത്തിറങ്ങി നിൽക്കുമ്പം എല്ലാവരും ബസ്സിൽ, കമ്പനിയുടെ ബസ്സിൽ പോകുമ്പോൾ എന്നെ ശുശ്രൂഷയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി കമ്പനി മുഷിഞ്ഞാറിയ വസ്ത്രമായിട്ട് ലക്ഷക്കണക്ക് വിലയുള്ള വണ്ടികൾ വരുമായിരുന്നു എന്നെ കൊണ്ടുപോകാനായിട്ട് ശുശ്രൂഷയ്ക്ക്. അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ ശുശ്രൂഷയാണ്. അപ്പൊ ഈ ശുശ്രൂഷയ്ക്ക് പോകുന്നത് തന്നെ ആ ജോലിക്കാരുടെ ഇടയിൽ സംസാര വിഷയമായി. ഞാൻ ചില ദിവസം എനിക്ക് ശാരീരികമായ ക്ഷീണവും രോഗവും കാരണം വരാണ്ടായ ദിവസങ്ങളിലൊക്കെ ആരോ ഒരാൾ കമന്റ് പറഞ്ഞു, എഞ്ചിനീയർ ഇങ്ങനെ നടന്നു പോകുമ്പോഴേ ഇവന് ഇവിടെ വരുന്നതിനേക്കാൾ കൂടുതൽ പൈസ പ്രസംഗിക്കാൻ പോകും. അവിടെ 10 പൈസ കിട്ടത്തില്ല, ഫ്രീ സർവീസാണ്. അവിടെ എല്ലാവരും അങ്ങനെ ഇപ്പോഴും ഒരുപാട് പേര് സർവീസ് ചെയ്യുന്നുണ്ട്, അവരെ ജോലി ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്നവരാണ് അവിടെ. അപ്പൊ എൻ്റെ അടുത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് നാട്ടിലേക്ക് പോകുന്നതിന് 2 മാസം മുമ്പ് ഞാൻ എനിക്ക് ഇച്ചിരി നേരത്തെ പോകാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, എനിക്ക് വീട്ടിൽ പോകണം, എമർജൻസി ആയിട്ട് എനിക്ക് പോകണം. എന്നുവെച്ചാൽ 1 മാസം കഴിഞ്ഞ് ഇനി പോവാം, അപ്പം എന്നെ വിടുന്ന് ഇതിന് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ പറഞ്ഞു എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേ ഒരു ടെർമിനേറ്റ് ചെയ്യാം. അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഈ പ്രാർത്ഥിക്കാൻ പോകുന്നതായിരുന്നു. കാരണം ഞാൻ ഓവർടൈം ഉണ്ടായോ കമ്പനി, ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് കമ്പനി വളരെ ലോസായിപ്പോയി. എല്ലാവരും വളരെ ഈ പ്രാർത്ഥിക്കുന്നതിനായി എന്നെ വന്ന് ചിലരൊക്കെ കുറ്റപ്പെടുത്തിയ, നീയൊക്കെ പ്രാർത്ഥനക്കാരന്മാർ വന്നിട്ട് കമ്പനി മുടിഞ്ഞു പോയെന്ന് പറഞ്ഞു. ലോങ് ലീവിൽ എല്ലാവരും പറഞ്ഞു വിട്ട്. ഞാനും ആൻഡോ എന്ന് പറയുന്ന ചേട്ടനും കൂടി എല്ലാ ദിവസവും മുട്ടുകുത്തി ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ക്യാമ്പിൻ്റെ മുകളിൽ മുട്ടുകുത്തിൻ്റെ കരങ്ങൾ ഉയർത്തി ജവമാലയിൽ പ്രാർത്ഥിക്കാൻ, കർത്താവെ എൻ്റെ കമ്പനി അനുഗ്രഹിക്കണേ, ഉയർച്ച കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. 1-3 മാസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ടിപ്പറും ട്രെയിലറും ഒക്കെ 10-30 ട്രെയിലറും ടിപ്പറും ഒക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുക, ഒരു ജർബി ഇങ്ങോട്ട് വന്ന് ഒരൊറ്റ ദിവസം കണ്ട് 25 വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോയി. പിന്നീട് കമ്പനി ഫാസ്റ്റായിട്ട് അങ്ങ് വളരുക. 50 ജോലിക്കാരുണ്ടായിരുന്നത് എനിക്കൊന്ന് ഇന്ന് പുറത്തുനിന്ന് തൊഴിലാളികളെ വാടകയ്ക്കെടുത്തതും 100-300 പേരടങ്ങുന്ന ഒരു വലിയ 3 ഷിഫ്റ്റുള്ള ഒരു കമ്പനിയായിട്ട് പിൽക്കാലത്ത് മാറി. അപ്പം ഞാൻ ഈ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പോണതും ഈ ഓവർ ടൈമിന് പങ്കെടുക്കാതെ സുവിശേഷ വേലയ്ക്ക് പോകുന്നതും അവർക്കൊരു മുറിവുരുപ്പായിരുന്നു. കാരണം 700 ദർഹംസേ കിട്ടത്തുള്ളൂ. ഇവനിച്ചിരി വരും 1000 ദർഹംസാക്കാനുള്ളതാണ് ഈ ഓവർ ടൈം. അത് കളഞ്ഞിട്ട് ഞാൻ സുവിശേഷ വേല ചെയ്യാൻ പോകുന്നതിനോട് അവർക്ക് ചെറിയ ഒരു എതിർപ്പുണ്ടായിരുന്നു. അത് ഈ സാഹചര്യത്തിൽ അവർ അത് മുതലെടുത്ത് തന്നെ അവിടെ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് ഇടയായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് എനിക്ക് ഒരു സമ്പാദ്യം ഇല്ലാതെ ഞാൻ പോരുകയാണ് അവിടെ ചെയ്തത്. പിന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കളെ എനിക്ക് അവിടെ ഈ ശുശ്രൂഷ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരു 43 ദിവസത്തോളം ജമ്മു കാശ്മീരില് ജമ്മു അവിടുത്തെ രൂപതയില് ബിഷപ്പ് ഹൗസിൽ താമസിച്ച് ബിഷപ്പ് ചാപ്പലില് ഉപസിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പുതാ ഒരു കുറെ ലിസ്റ്റൊക്കെ എഴുതുന്നു തോന്നി, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പറഞ്ഞു. തോമസ് പോളിന്റെ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പോയത്.
അങ്ങനെ അവിടെ പ്രാർത്ഥിച്ച് 43 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ ധ്യാനേന്ദ്രത്തിൽ, ചിറ്റൂർ ധ്യാനേന്ദ്രത്തിൽ തന്നെ വീണ്ടും ശുശ്രൂഷ ചെയ്യാനായിട്ട് അച്ഛൻ പറഞ്ഞു. ഇവിടെ നിന്ന് ശുശ്രൂഷ ഇനി തിരിച്ചു പോകാനൊരു പ്ലാൻ എനിക്കുണ്ട്, വേണമെങ്കിൽ അത്രയും നാൾ ശുശ്രൂഷ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ശുശ്രൂഷ ചെയ്യാൻ റെഡിയായി. അവിടെ വീണ്ടും അങ്ങനെ തുറന്നു വരികയാണ് ഞാൻ. ഇപ്പൊ അവിടുത്തെ ശുശ്രൂഷയുടെ എന്താ ചെയ്യുന്നത്? അവിടെ ഞാൻ ഇപ്പോഴത്തെ ശുശ്രൂഷകൾക്ക് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ശുശ്രൂഷ കോർഡിനേറ്ററായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ആഴത്തിലുള്ള വചനധ്യാനവും പ്രാർത്ഥനയും ഈ ശുശ്രൂഷകന് കരുത്തു നൽകുന്നു. യേശു ഏകരക്ഷകനെന്ന സുവിശേഷ കാഹളം പ്രഘോഷിക്കുവാൻ തിരുവചനവും കൈകളിലേന്തി ഇദ്ദേഹം യാത്രയാവുന്നു. വചനവേദികളിലെ പങ്കുവയ്ക്കലുകൾ വഴി അനേകം ജീവിതങ്ങളെ നമ്മുടെ നാഥന്റെ സ്നേഹത്തിലേക്ക് ഇദ്ദേഹം ചേർത്തു വയ്ക്കുന്നു. ഇപ്പോൾ ഇവിടെ മാത്രമേ ചിറ്റൂർ മാത്രമേ ഉള്ള ശുശ്രൂഷ. ചിറ്റൂർ മാത്രമല്ല, ആലപ്പുഴ രൂപതയിൽ തിബേരി സ്നേഹത്തിൽ നിന്ന് മദ്യപാനികളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശുശ്രൂഷ നടത്തുന്നുണ്ട്. 8 ദിവസം നീണ്ടിരിക്കുന്ന ഒരു ശുശ്രൂഷ, അതില് അവിടെ ഞാൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ മദ്യപാനികളായ ധാരാളം പേര്, മദ്യത്തിന് അടിമപ്പെട്ടു പോയ ചെറുപ്പക്കാരും മദ്യവയസ്കരും ആൾക്കാർ ധ്യാനത്തിനായിട്ട് വരും. അവർ ചിലപ്പം ബോധമില്ലാതെ തന്നെയായിരിക്കും ചിലപ്പോൾ വന്നു കയറുന്നത്. ആ ധ്യാന അവിടെ നടക്കുന്ന 8 ദിവസത്തെ വിവിധങ്ങളായ ശുശ്രൂഷകളിലൂടെ അവരുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാവും. അവിടെ എനിക്ക് പോകാനുള്ള ഇൻസ്പിറേഷൻ, ഒരിക്കലും ഒരു സൗണ്ട് ഓപ്പറേറ്ററും ഒരു മ്യൂസിഷ്യനുമായിട്ടുള്ള മോനച്ചൻ എന്ന് പറഞ്ഞ ആലപ്പുഴക്കാരൻ ശുശ്രൂഷകൻ മാഹി പള്ളിയിൽ സൗണ്ട് അവിടെ സംവിധാനം ചെയ്തിട്ട് അവിടുത്തെ ഒരു കുർബാനയിൽ പാട്ടുപാടി കഴിഞ്ഞപ്പോൾ അവിടെ നന്ദി പറഞ്ഞു അവിടുത്തെ വികാരിച്ചൻ. ആലപ്പുഴക്കാരൻ മോനച്ചനാണ് ഇവിടുത്തെ സൗണ്ട് പുതിയതായിട്ട് ശരിയാക്കിയത്, അദ്ദേഹമാണ് ഇവിടെ പാട്ടുപാടി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ആ അനൗൺസ്മെന്റ് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രണ്ടുപേര് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിട്ട് പറഞ്ഞു, ആലപ്പുഴക്കാരനാണല്ലേ എന്ന് ചോദിച്ചു. അവിടെ ഷേക്കാൻ്റെ കൊടുത്ത് അതുകൊണ്ട് പറയാണ് ഞാൻ അപ്പൊ അയ്യോന്ന് ചോദിച്ചു. ആലപ്പുഴ വന്നു, ഞങ്ങൾ വന്നിട്ടുണ്ട് ആലപ്പുഴ. എന്റെ ഭർത്താവ് ഭയങ്കര 30 വർഷമായിട്ട് കൂടിയനായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു ഇയാളെ കൊണ്ട്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു കൂടി സ്ത്രീകളെ സാധാരണ പാർപ്പിക്കില്ല, ഞാനും ആ കൂട്ടത്തിൽ താമസിച്ചു അവിടെ. അങ്ങനെ എന്റെ ഭർത്താവിന് മാറ്റം വന്നു. അതിൽ എന്റെ ഭർത്താവിന് കുർബാന എന്ന കൂദാശയെ കുറിച്ച് കേട്ടതിന് ശേഷം അയാൾ ഒരു ദിവസം പോലും കുർബാന മുടക്കിയിട്ടില്ല. ആ ഒരു ദിവ്യമായ അനുഭവത്തിൽ അദ്ദേഹം ഇന്നും ജീവിക്കുകയാണ്. വലിയ മാറ്റം സംഭവിച്ചെന്ന് പറഞ്ഞു. ഉടനെ ആ മോനച്ചേട്ട് എന്നെ ഫോണിൽ വിളിച്ചു, എടോ താൻ ആലപ്പുഴ ഷാജിച്ചനെ സഹായിക്കാൻ പോകാറുണ്ടോന്ന്, ചെടുവടെ അച്ഛനെ. ഞാൻ പറഞ്ഞ് ഇത്രയും ദൂരത്തുനിന്ന് പോകാനൊക്കെ മടിയൊക്കെ കാണിക്കാറുണ്ട്, വല്ലപ്പോഴും കൂടിയൊക്കെ പോകാറുണ്ടെന്ന് പറഞ്ഞു. അത് പറയാൻ പറ്റത്തില്ല, എന്ത് വില കൊടുത്തും ആ കുറച്ച് 20, 25 അല്ലെങ്കിൽ 30 പേരുള്ള ആ ഗ്രൂപ്പിൽ ചെന്ന് പറയണം, ആവശ്യമാണ് ആൾക്കാർക്ക് അതൊരു ദൈവാനുഭവം പ്രാപിക്കുന്നതുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും വലിയ ഇതാണ്. അപ്പം ഞാൻ ചില 200 കിലോമീറ്റർ വരെയും വണ്ടി ഓടിച്ച് വെളുപ്പാങ്കാലത്ത് 3 കോതമണ്ണത്ത് താമസിക്കുന്ന കാലഘട്ടത്തിൽ 200 കിലോമീറ്റർ വണ്ടി ഓടിച്ചു വരട്ടെ. 3 മണിക്ക് എഴുന്നേറ്റ് 6:30 ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ എത്തിച്ചേരുമായിരുന്നു. ത്യാഗസേച്ച് ഇതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയുടെ മാനസാന്തരം സ്വർഗ്ഗ സന്തോഷിക്കുന്നതെന്ന് കരുതിയാണ്. വ്യക്തികളെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ മാതിരിയുള്ള ശുശ്രൂഷയിലാണ് ഇപ്പോൾ വ്യാപൃതനായിരിക്കുന്നത്. അപ്പൊ ധ്യാനകേന്ദ്രത്തിലും ഇതുപോലെയും ചെയ്യും, പിന്നെ മറ്റ് കൺവെൻഷനിലൊക്കെ പ്രസംഗിക്കാൻ, മറ്റ് കൺവെൻഷൻ വേദികളിലെ ശുശ്രൂഷ ചെയ്യാൻ പോകുന്നു. പിന്നെ ചില സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട് ഇടവ തലങ്ങളിൽ, പാരിഷ് കൗൺസിൽ മെമ്പേഴ്സിന് വേണ്ടിയിട്ട്, കേന്ദ്ര സമിതി ഭാരവാഹികൾക്ക് വേണ്ടി, അതുപോലെ തന്നെ യൂത്ത് ലീഡേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത്തരം സെമിനാറുകളിൽ കുർബാന എന്ന കൂദാശയെക്കുറിച്ച് വിഷയം അവതരിപ്പിക്കാനായിട്ട്, അതുപോലെ തന്നെ സഭയുടെ ചില സാമൂഹ്യ പ്രബോധനങ്ങളും അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെ പോകാനായിട്ട് സാധ്യ കർത്താവ് കൃപയിരിക്കും. ഇപ്പോഴേ ചിറ്റൂർ ആയിരിക്കുമ്പോഴേ ഇടവക ജീവിതം എങ്ങനെയാണ്? ഞാൻ കോതമംഗലത്ത് താമസിക്കുന്ന സമയത്ത് ഇടവകയിലെ പാരിഷ് കൗൺസിൽ മെമ്പറാണ്, പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറാണ്, കാറ്റിസം അധ്യാപകൻ, മതാധ്യാപകനും കൂടിയായിരുന്നു ഞാൻ. ഇടവകയിൽ സജീവമായിട്ട് ഞാൻ പങ്കുചേരുമായിരുന്നു. കവളങ്ങാട് പള്ളിയായിരുന്നു എന്റെ, മൗണ്ട് കാർമൽ ചർച്ച്. പിന്നീട് ഞാൻ ഇപ്പൊ ചിറ്റൂർ വന്നതിന് ശേഷം, ചിറ്റൂര് വന്നിട്ട് ഇപ്പൊ 2 മാസമായിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇടവകയായിട്ട് നല്ല ബന്ധമാണ്, കാരണം എന്റെ മക്കളെ കാറ്റിസത്തിന് ചേർത്തിട്ട് ആദ്യത്തെ മീറ്റിംഗ്, പേരൻസിന്റെ ആദ്യത്തെ PTA മീറ്റിംഗ് ഞാൻ പങ്കുചേർന്നു. അപ്പൊ അവിടെ പുതിയ PTA ഭാരവാഹികൾ എടുക്കുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് നിന്ന് ഓരോരുത്തർ കമ്മിറ്റ്മെന്റ് ചെയ്യണം. അപ്പൊ ഞാൻ നോക്കി, ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നില്ല, എന്റെ മകനെ പോലെ മടിക്കുന്ന കുഞ്ഞുങ്ങളെ സഹായിക്കാൻ അവർ PTAയിൽ അംഗമാണെന്നുള്ള ആ ഒരു ഉൾപ്പെടാനായിട്ട് ഉടനെ ഞാൻ പറഞ്ഞു ഞാനും അതിൽ അംഗം. അപ്പൊ ഞാൻ PTA അംഗമായിട്ടാണ് ചിറ്റൂര് ഇടവ തിരുക്കുടുംബ ദേവാലയത്തിൽ പ്രവർത്തിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയാണ് പഠനത്തിലൊക്കെ? കുഞ്ഞുങ്ങൾക്ക് അവരെ ദൈവം അത്ഭുതകരമായിട്ട് പരിപാലിച്ചുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിട്ട്. എനിക്ക് എന്റെ വിദ്യാഭ്യാസം കുറവാണ്. എന്റെ ഭാര്യ എക്സ്റേ ടെക്നീഷ്യനാണ്, എക്സ്റേ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന. 3-ാമത്തെ കുഞ്ഞ് ഉണ്ടായതിനു ശേഷം അവള് പിന്നെ ജോലി ചെയ്യുന്നില്ല. 3-ാമത്തെ കുഞ്ഞ് അതിന് മുമ്പ് ഒരു കുട്ടി ഉണ്ടായത് അബോർഷനായി പോയി. കണക്കും പ്രകാരം എനിക്ക് 6 മക്കളാണ്.
മൂന്നാമത്തെ കുഞ്ഞ് യഥാർത്ഥ അബോഷനായി പോയതിനു ശേഷം നാലാമത്തെ കുഞ്ഞ്. അപ്പൊ അവൾക്ക് ആ കുഞ്ഞുണ്ട് ജോലി ചെയ്യുമ്പോഴത്തേക്കുള്ള ഡോക്ടർ പറഞ്ഞു, ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ വളരെ അടുത്ത ഫ്രണ്ടും കൂടിയാണ് ഡോക്ടർ സൂസൻ, അപ്പൊ ഡോക്ടർ പറഞ്ഞ് നീ ഇതും വെച്ചോണ്ട് ഈ ജോലി ചെയ്യാവത്തില്ല. അങ്ങനെ അത് ഉപേക്ഷിച്ചു. മാത്രമല്ല കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണേ ജോലിക്ക്. ഞാനാണെങ്കിൽ ഒരു മുഴുവൻ സമയം ശുശ്രൂഷയിലാണ്, വീട്ടിൽ പോലും ചിലപ്പോൾ വരാൻ പറ്റത്തില്ല. അപ്പൊ അവളും കൂടി നൈറ്റ് ജോലിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാര്യം. അതുകൊണ്ട് ദൈവരാജ്യത്തിന്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് അവൾ ജോലി ഉപേക്ഷിച്ച് കുഞ്ഞുങ്ങളെ വളർത്തുകയാണ്. കുഞ്ഞുങ്ങൾക്ക് പഠനകാര്യത്തിൽ ദൈവം അവരെ അനുഗ്രഹിച്ചതുകൊണ്ട് അവർ നല്ല രീതിയിൽ അവർ പഠനം പോകുന്നു. അവർ മാത്രമല്ല, അവർ ഈ ചില കലാപരിപാടികളൊക്കെ വരുമല്ലോ, ഫാൻസി ഡ്രസ് മത്സരം, അപ്പോഴൊക്കെ അവർ ക്രിസ്തീയമായിട്ടുള്ള അരൂപിയിലുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അവൾ അവതരിപ്പിച്ചിട്ടുള്ളത്. മോള് വയ്ക്കേണ്ടത് ഡാൻസ് ആണെങ്കിൽ ഈശോയുടെ പാട്ട് പാടാനായിട്ട് ധ്യാനകേന്ദ്രത്തിൽ ധ്യാന യുവജനങ്ങളുടെയും കുട്ടികളുടെ ധ്യാനമൊക്കെ വരുമ്പോഴത്തേക്ക് ആക്ഷൻ സോങ് നടത്താനായിട്ട് സ്കിറ്റിൽ പങ്കുചേരാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നു. അവരൊക്കെ എങ്ങനെയെങ്കിലും ശുശ്രൂഷകൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ശരിക്കും പറയാൻ സഹകുടുംബം ഇപ്പൊ ഒരു സുവിശേഷ വേലയിലാണ്. തീർച്ചയായിട്ടും ആന്റണിയുടെ ജീവിതത്തിലെ സുവിശേഷ പ്രഘോഷങ്ങൾ എന്ന നിലയിലും ഒപ്പം ഒരു കുടുംബനാഥൻ എന്ന നിലയിലും അതോടൊപ്പം തന്നെ സാമൂഹിക തിന്മയായ മദ്യത്തിനെതിരെയുള്ള പ്രവർത്തനത്തിനും വിവിധ തലങ്ങളിൽ കർത്താവ് ശക്തമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആന്റണിയുടെ ജീവിതാനുഭവങ്ങള് ഇപ്പോൾ ആന്റണി പ്രവർത്തിച്ച കർത്താവ് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഷാലോമിന്റെ പ്രേക്ഷകർക്ക് ഏറെ നല്ല പ്രചോദനങ്ങൾ നൽകും. ഇത്രയും സമയം ഷാലോം ടിവിയോട് സഹകരിച്ചതിന് ഏറെ നന്ദി. ആത്മാഭിഷേകത്തിന്റെ കൊടുങ്കാറ്റുയർത്തുന്ന കേരളത്തിലെയും ലോകത്തിലെയും വചന കൂടാരങ്ങളിൽ ഈ കാലഘട്ടത്തിന് വേണ്ടുന്ന അഭിഷേകം നേടിയ അനേകം ശുശ്രൂഷകർ ഉയർത്തെഴുന്നേൽക്കുവാൻ നമുക്ക് കരങ്ങൾ ഉയർത്താം. നാഥനു വേണ്ടി ഈ കൂടാരങ്ങളിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും പകർന്നു നൽകുന്ന ജീവിതങ്ങൾക്ക് നമ്മുടെ നാഥൻ കോടാനുകോടി കൃപകൾ കരുതി വച്ചിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. ദിവസവും ഒരാൾക്കെങ്കിലും നമ്മുടെ നാഥന്റെ സ്നേഹം പകർന്നു നൽകാൻ നമുക്ക് ശ്രമിക്കാം. ആ സ്നേഹം വഴി അവരുടെ ജീവിതങ്ങളെ പ്രകാശത്തിന്റെ സത്യപാതയിലേക്ക് നമുക്ക് നയിക്കാം. വചനകൂടാരങ്ങളിൽ നാഥനുവേണ്ടി എരിഞ്ഞുതീരുന്ന ജീവിതങ്ങൾക്ക് പ്രണാമം. ശിഷ്യനായ യേശു വിളിക്കുന്നു, സാക്ഷിയായി നിന്നെ വിളിക്കുന്നു, കലപ്പയിൽ കൈവച്ചു പിന്തിരിഞ്ഞിടാതെ യേശുവിൻ സാക്ഷിയായി നീ നിലനിൽക്കും. ശിഷ്യനായ യേശു വിളിക്കുന്നു.